നമ്മളിന്ന് ഒരു പാചകമാണ് കാണിക്കാൻ പോകുന്നത്, വീഡിയോ ചെയ്യാൻ പോകുന്നത്. അത് ബീഫ് ഫ്രൈ എങ്ങനെയാണ്. അത് 3 ദിവസം നമ്മൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഫ്രൈ കൊണ്ടുപോകാൻ പറ്റും, കേടാവാതെ ഇരിക്കും. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഇത് ബീഫ് വേവിച്ചതാണ്, പിന്നെ കുക്കറിനകത്തിട്ട് ഉപ്പൊക്കെ ഇട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചേക്കുന്ന ബീഫാണ്. ഇനി നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നത്, അതിന് എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടുന്നതെന്ന് പറയാം. ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് കുറച്ച് വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്താണ്, ശകലം ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്താണിത്. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളിയൊക്കെ ചതക്കുകയേ ചെയ്യാവൂ, ഇഞ്ചി ചതക്കുകയേ ചെയ്യാവൂ, പച്ചമുളക് ചതക്കുകയേ ചെയ്യാവൂ. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ടുന്നത് പിന്നെ കുരുമുളകാണ്. ഈ കുരുമുളക് ചതക്കുകയേ ചെയ്യാവൂ, കുറേ അങ്ങ് പൊടിയാവരുത്. അതുപോലെ തന്നെ ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എണ്ണ, കടുക്, മുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ളത്. ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് വെളിച്ചെണ്ണയാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം, എന്തെണ്ണ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഓരോർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ കുറേ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ആയിട്ട് ഉപയോഗിക്കാം, കുറച്ച് മതിയെങ്കിൽ കുറച്ച് എണ്ണ മതി. അതാണ് ഉള്ളി പുഴുങ്ങിയെടുത്തത്, അതുകൊണ്ടാണ്. കാരണം ഉള്ളി പുഴുങ്ങിയെടുത്തില്ലെങ്കിൽ അതിനകത്ത് കുറേ എണ്ണ വേണം, കുറേ താമസമാണ് അത് പിന്നെ വഴറ്റി വരാൻ. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് നമുക്ക് ഇങ്ങനെ പുഴുങ്ങിയെടുത്താൽ ഒരു ടേസ്റ്റാണ്. എണ്ണ ആവശ്യത്തിന് ഒഴിക്കാം. രണ്ടാമത് എണ്ണ ഒഴിക്കരുത്. രണ്ടാമത് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്മൾ ആദ്യം ആ എണ്ണ ഒഴിച്ച് തിളച്ചതിൻ്റെ ആ ഒറിജിനൽ ക്വാളിറ്റി അങ്ങ് നഷ്ടപ്പെട്ടു പോകും, അതിൻ്റെ രുചിക്ക് വ്യത്യാസം വരും. അതുകൊണ്ട് അങ്ങനെ എടുക്കരുത്. ആദ്യം എണ്ണ എത്ര വേണോ അത്ര ഒഴിക്കണം. ശേഷം കടുക് ഇടണം, ആവശ്യത്തിന് കടുക് ഇടുക. കടുക് പൊട്ടിയതിന് ശേഷം മുളകിടുക. മുളക് അധികം കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. അധികം മുളക് കരിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് വ്യത്യാസം വരും. അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം. ഒന്ന് ചെറുതായിട്ട് മൂക്കുന്നിടം വരെ, ചെറിയതായിട്ട്, ഒത്തിരി മൂത്ത് പോകരുത്, കരിഞ്ഞു പോകാൻ പാടില്ല. അതിനുശേഷം നമ്മുടെ ഉള്ളി വേവിച്ച് വെച്ചിട്ടുള്ള ഉള്ളി അതിലേക്കിടണം. അത് ഇതൊന്ന് നല്ലപോലെ വഴറ്റി ഇതൊന്ന് നല്ലപോലെ വഴറ്റണം. വഴറ്റിയതിന് ശേഷം വെളിയിൽ നമുക്ക് 2-3 ദിവസത്തേക്ക് കൊണ്ടുപോകാനാണെങ്കിൽ നമ്മൾ കറിവേപ്പില ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് വഴറ്റണം, അല്ലെങ്കിൽ അത് കേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉള്ളി അതുപോലെ തന്നെ നമ്മൾ വെളിയിലേക്ക് കൊണ്ടുപോകാൻ, എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണെങ്കിൽ നമ്മൾ നല്ലപോലെ ഉള്ളി മൂപ്പിച്ചെടുക്കാം. അല്ല നമുക്ക് ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മളിതൊരു ചുവപ്പ് കളറാവുന്നിടം വരെ വഴറ്റിയാൽ മതി. അപ്പോൾ ഏകദേശം ഒരു ചെറിയ ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, നേരത്തെ ഇട്ട് വെച്ചതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. ശേഷം മുളക് പൊടി,
മുളക് പൊടിയൊക്കെ ആവശ്യത്തിന് കുറച്ച് മതി. കാരണം മുളക് പൊടി നമ്മൾ കുരുമുളകാണ് കൂടുതലായിട്ട് ഇടുന്നത്. ശേഷം കുരുമുളക് പൊടി എത്ര എരിവ് വേണോ അത്ര ഇടണം. ഏറ്റവും കൂടുതൽ കുരുമുളക് പൊടിയാണ് ഇടേണ്ടുന്നത്. മല്ലിപ്പൊടി ഉപയോഗിക്കാൻ പാടില്ല, അത് മോശമായി പോവും. അതിനുശേഷം ഒന്ന് ഇളക്കുക. ആ മസാല ഒന്ന് ചൂടാവുന്നത് വരെ കരിയാൻ പാടില്ല. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഈ ബീഫ് അതിലേക്കിടണം. ഏറ്റവും കൂടുതൽ കുരുമുളകാണ് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടുന്നത്. ഇതിനെ ഒന്ന് നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം. അതിന് കുറച്ച് സമയമെടുക്കും. നല്ല രീതിയിൽ ചെറിയ തീയിലിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാൻ. ഇതിപ്പോൾ പകുതി വഴറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ചപ്പാത്തിക്ക് കഴിക്കാൻ കൊള്ളാം. നല്ല ടേസ്റ്റ് ആയിരിക്കും ചപ്പാത്തിയുടെ കൂടെ കഴിച്ചാൽ. ഒരു പാകമായിട്ടുണ്ട് ഏകദേശം. ഇത് നമുക്ക് ഇന്ന് ഉപയോഗിക്കാനായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് വെളിയിൽ പോകുമ്പോൾ കൊണ്ടുപോകാനാണെങ്കിൽ കുറച്ചും കൂടെ മൂക്കണം, അല്ലെങ്കിൽ കേടായി പോവും. അപ്പോൾ ഇനി നമുക്ക് ഗരം മസാല ഇടാം. ഗരം മസാല, കറിവേപ്പത്ത കുറച്ചിടാം. ഒന്നും കൂടെ നല്ല രീതിയിൽ ഇളക്കി മസാല ഇട്ട് ഒരു 2 മിനിറ്റ് നല്ലതുപോലെ ഇളക്കണം. എല്ലാത്തിലും ഒന്ന് പിടിക്കണം. അതിൻ്റെ പച്ച ഒരിത് വരാതിരിക്കാൻ വേണ്ടി, ഒരു ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടി കുറച്ചും കൂടെ ഒന്ന് ഗ്യാസിനകത്ത് വെച്ച് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഡെക്കറേഷൻ ചെയ്യാം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം ഉപയോഗിക്കാൻ പറ്റുന്ന, പൊറോട്ടയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രൈ ആണ്. നിങ്ങളിത് ചെയ്ത് നോക്കണം. എങ്ങനെയുണ്ടെന്ന് കമൻ്റ് എഴുതണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം. താങ്ക് യു.